മീൻ പിടിച്ചിട്ട് നമുക്ക് മൂന്ന് മീനെ കിട്ടിയിട്ടുണ്ട്, കരിമീനെ കിട്ടിയിട്ടുണ്ട്. ആ മീനിനെ നമുക്ക് പൊള്ളിക്കാൻ പോവാണ്. നമസ്കാരം, സംസാരം ടി വിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇന്ന് നമ്മൾ നേരത്തെ പിടിച്ച കരിമീൻ, മാംഗോ മെഡോസിൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ മാംഗോ മെഡോസിൽ എത്തുന്ന എല്ലാ സഞ്ചാരികളും ആവശ്യപ്പെടുന്ന രണ്ട് ഫുഡ് ഐറ്റം, ഒന്ന് ഫിഷ് മോളിയാണ്, രണ്ടാമത്തത് കരിമീൻ പൊള്ളിച്ചതാണ്. ഇവിടുത്തെ കുളത്തിൽ നിന്ന് തന്നെ പിടിച്ച കരിമീൻ നമ്മളിപ്പോൾ പൊള്ളിക്കാൻ പോവുകയാണ്. അതിവിടുത്തെ ഷെഫ് ബിനീഷേട്ടനാണ് കരിമീൻ പൊള്ളിക്കാൻ പോകുന്നത്. ബിനീഷേട്ട പ്രത്യേകം സ്വാഗതം. അപ്പോൾ ആ പൊള്ളിക്കുന്ന രീതിയൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. എന്താണ് ടേസ്റ്റ്, ആളുകളൊക്കെ ഇങ്ങനെ എന്താണ് ഈ കരിമീൻ തേടി മാംഗോ മെഡോസിലേക്ക് വരുന്നത് എന്നുള്ള രഹസ്യം ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തന്നെ കുളത്തിൽ നിന്ന് പിടിച്ച മീൻ ആണ് ഇവിടെ എല്ലാ രീതിയിലും പ്രിപ്പയർ ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ, അതുകൊണ്ടാണ് ആളുകൾ ഇങ്ങോട്ട് തേടി വരുന്നത്. അതെ. എങ്ങനെയാണ് പൊള്ളിക്കുന്നതിന് വേണ്ട കാര്യങ്ങളാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം വളരെ പൊടിയായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അതുപോലെ സവോള, പിന്നെ ചുമന്നുള്ളി, അതെല്ലാം വളരെ നൈസായിട്ട് ചോപ്പ് ചെയ്ത് ഫൈൻ ചോപ്പായിട്ട് എടുക്കുക. അതിനുശേഷം പിന്നെ കരിയേപ്പിലയുണ്ട്, തക്കാളിയുണ്ട്, തക്കാളിയും ചോപ്പ് ചെയ്തെടുക്കുക. അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ബാക്കി സാധനങ്ങൾ. പിന്നെ ഇഞ്ചി കാണുന്നുണ്ടല്ലോ, ഇഞ്ചി ആ ഇഞ്ചിയുണ്ട് ഇഞ്ചി പറഞ്ഞായിരുന്നു. അരപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ ആദ്യം കരിമീൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുക. അതിന് പറ്റാനുള്ള മസാല ഉണ്ടാക്കി വെച്ചേക്കുന്നത്, അത് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ചെയ്ത്, അതുപോലെ കാശ്മീരി മുളക് പൊടി, അതുപോലെ പിന്നെ ഒരു രണ്ട് നാരങ്ങയുടെ നീര്, ഇത് മാറിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ കരിമീൻ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് പൊള്ളിക്കുന്നത്. നമുക്കിത് എങ്ങനെയാണ് പൊള്ളിക്കുന്നത് നോക്കാം. നമുക്ക് ആദ്യം നമുക്ക് കരിമീൻ ഒന്ന് മസാല ഇടാം. കരിമീൻ വരഞ്ഞു വെച്ചിരുന്ന കരിമീൻ്റെ ഉള്ളിൽ മസാല നന്നായിട്ട് കയറുന്ന രീതി തേച്ചങ്ങ് പിടിപ്പിക്കുക. ഒരു 10 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇവിടുത്തെ കുളത്തിൽ പ്രധാനമായിട്ട് കരിമീൻ തന്നെയാണ് ഉള്ളത്? കരിമീനുണ്ട്, പിന്നെ നട്ടറുണ്ട്, ഒത്തിരി സൈസ് മീനുണ്ട്. എത്ര വർഷമായിട്ട് മീൻ കൃഷിയുണ്ട്? ഇവിടെ തുടങ്ങിയ കാലം മുതലുണ്ട്. തുടങ്ങിയ കാലം മുതൽ പിന്നെ മീനുണ്ട്, അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകളും ഉണ്ട്. ഇതിലിപ്പോൾ മുളക് പൊടിയും പിന്നെന്തൊക്കെയാണ് ഉള്ളത്? മുളക് പൊടിയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി അരച്ചത്, നാരങ്ങാ നീര്, ഇത്രയും സാധനത്തിൻ്റെ മസാലയാണ് ഇപ്പം. ഒരു ഉപ്പ്. ഇത് നമ്മൾ തയ്യാറാക്കുന്ന സമയത്തിന് കുറച്ച് മുമ്പ് തയ്യാറാക്കി വെക്കണം ഈ അരപ്പ്? അല്ല, ഇത് അതെ, എത്ര മിനിറ്റ് മുന്നേ തയ്യാറാക്കി? അല്ല, ഇത് പിന്നെ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മീനിനകത്തൊരു 15 മിനിറ്റ് മസാല ഇട്ട് വെക്കുക. വെച്ചാൽ ഈ മസാല, ഈ മീനിൻ്റെ വിളവിലെല്ലാം മസാല ഇറങ്ങി നല്ല ക്ലിയർ ആയി പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇതൊരു 10-15 മിനിറ്റ് കൊണ്ട് ഈ മീൻ നന്നായിട്ട് ഈ എരിവും പുളിയും എല്ലാം നന്ന് പിടി നല്ല വളരെ ടേസ്റ്റി ആവും. മസാല ഇട്ട് വെച്ച കരിമീൻ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം പൊള്ളിക്കാം. ഇവിടെ ഉണ്ട്, പിന്നെ ജോഷു ഉണ്ട്, ജോജോ ഉണ്ട്, നമ്മളെ എല്ലാ സുഹൃത്തുക്കളും അവരെല്ലാം ഇതായിട്ടൊക്കെ ചെയ്യും. എല്ലാവരും ചെയ്യും. പിന്നെ വേറെ ഇത് രണ്ട് ഐറ്റം അല്ലാതെ നമ്മളിപ്പോൾ കരിമീൻ പൊള്ളിച്ചല്ലാതെ വേറെ ഐറ്റം നിങ്ങൾ മനസ്സിലുണ്ട്? ഞങ്ങളുടെ ഇവിടെ പിന്നെ മീൽസ്, അതുപോലെ തന്നെ പിന്നെ ബിരിയാണി. ബിരിയാണി നല്ല ബിരിയാണിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കുന്നത് ഫുള്ള് തീർന്ന് കസ്റ്റമർ തീർത്തിട്ടേ പോവുള്ളു. എന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എൻ്റെ വീട്ടിൽ വൈഫൈ, രണ്ട് പിള്ളേരെ. ആ നമ്മളെ വെളിച്ചെണ്ണ ഇതിലേക്ക് പാനിനകത്തേക്ക് പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒത്തിരി വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുങ്ങിക്കിടന്ന് വേണ്ട കാര്യം, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, കരിമീൻ എണ്ണയിലേക്ക് ഇടുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കരിമീൻ ഒരു 70% വെന്താൽ മതി. ആ ബാക്കി പൊള്ളിക്ക്, ബാക്കി പൊള്ളിക്ക്, ബാക്കി വാഴയിലേക്ക് ഉള്ളിൽ നിന്ന് അത് റെഡി ആയിക്കോളും. ആ വാഴയിലയുടെ ആ ഒരു ഫ്ലേവറും വെളിച്ചെണ്ണയുടെ മണവും കൂടി വരുമ്പോഴാണ് ഇതിൻ്റെ വെറൈറ്റി ടേസ്റ്റ് വരുന്നത്. നമ്മുടെ കരിമീൻ ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് ഒന്ന് മറിച്ചിടാം. അവനെ നല്ല മുരിഞ്ഞ നല്ല മണം വരുന്നുണ്ട് അല്ലേ? നമുക്കിതൊന്ന് മറിക്കണം. ആ ഓക്കെ,
അതെ അതെ. ഇനി നമ്മൾ മസാല ഉണ്ടാക്കിയതിനകത്ത് പൊതിഞ്ഞ് പൊള്ളിക്കുമ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് മസാല കയറി നല്ല ടേസ്റ്റ് ആകും. നമുക്ക് ഇതിനെ എടുത്തിട്ട് പൊള്ളിക്കുന്ന മസാല ഉണ്ടാക്കാം. നമ്മളിത് എടുത്ത് ഇനി നമുക്ക് പൊള്ളിച്ചതിനുള്ള മസാല ഉണ്ടാക്കാം. അതിനാദ്യം ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. ആദ്യത്തെ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് മാറ്റി വെച്ചു അത് ഫ്രൈ ചെയ്തുകൊണ്ട് മാറ്റി വെച്ചത്. ഇത് ഫ്രഷ് എണ്ണ തന്നെ ഒഴിച്ച് നല്ല വളരെ ടേസ്റ്റിയായിട്ട് തന്നെ ഉണ്ടാക്കാം. അതിന് കുഴപ്പമുണ്ടായിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ സ്വല്പം നന്നായിട്ട് ടേസ്റ്റ് കൂടാൻ വേണ്ടി. അതെ, നമ്മളിതിനകത്തേക്ക് വെളുത്തുള്ളി ഇടുകയാണ്. അതുപോലെ ഇഞ്ചി വളരെ നൈസായിട്ട് ചോപ്പ് ചെയ്തിരിക്കുന്നത്. ഈ പൊള്ളിച്ചതിന് പ്രത്യേകിച്ച് വളരെ ഏറ്റവും ചെറിയ രീതി വേണം കട്ട് ചെയ്യാൻ. ശകലം പച്ചമുളക്, ഇത്ര സാധനം ഒന്ന് മൂത്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള സാധനങ്ങൾ. ചോപ്പർ വെച്ചാണോ നമ്മൾ കട്ട് ചെയ്തത്? ആ, ചോപ്പർ വെച്ചാണ് കട്ട് ചെയ്തത്. വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു മണം വരും. ആ സമയത്ത് നമ്മൾ ചുമന്നുള്ളി ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് അതിലേക്ക് ഇടുക. ഇത് വെളുത്തുള്ളി ഇഞ്ചി നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ചുമന്നുള്ളി ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് ഇടുകയാണ്. അത് കുറച്ചധികം വേണം. ആ, കുറച്ചധികം വേണം. നമ്മൾ കുറച്ച് ഒരു വേറെ ഒരു മൂന്നാല് പൊള്ളിച്ചതിന് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇച്ചിരി മസാല കൂടുതൽ ഉണ്ടാക്കുന്നത്. ഈ രണ്ടെണ്ണത്തിന് മാത്രം കണക്കാക്കിയല്ലേ എടുക്കുന്നത്. നമുക്ക് കുറച്ച് VIP ഗസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി. ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഇച്ചിരി കുറവ്. ഇതിലേക്കൊരു രണ്ട് തണ്ട് കരിയേപ്പില, സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. വാടി അതിൻ്റെ നിറയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ബാക്കിയുള്ള മസാലകളും ബാക്കിയുള്ള ചേരുവകളും ചേർക്കാം. ശകല ഉപ്പും ഇട്ട് ഒരു ലേശം മഞ്ഞപ്പൊടി, ഒരല്പം മുളക് പൊടി. കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പം നല്ല കളർഫുള്ളും ആയിരിക്കും, എരിവും കുറവായിരിക്കും. നമ്മുടെ മസാല നന്നായിട്ട് മൂത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അതിനകത്ത് നമുക്കിനി ചോപ്പ് ചെയ്ത് ഞാൻ തക്കാളിക്ക് ഇടാം. തക്കാളിക്ക് ഇട്ടാൽ പുള്ളിച്ചതിന് ചെറിയൊരു പുളി, നല്ല മസാല ഉണ്ടാവും. തക്കാളി നല്ല പേസ്റ്റ് പോലെ വെന്ത് കഴിയുമ്പോൾ മീനിൻ്റെ ഉള്ളിലേക്ക് കയറി ഇല്ല. ഇപ്പോൾ സവോളയും തക്കാളി എല്ലാം നല്ല വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിലായി കഴിഞ്ഞു. ഇതുണ്ടോ, നല്ല റെഡിയായി. മസാല റെഡിയായിട്ടിരിക്കുകയാണ്. ഇത് നമുക്കിനി കരിമീനിലേക്ക് ഇട്ട് വാഴയിൽ പൊതിഞ്ഞ് പൊള്ളിക്കാം. പൊള്ളിച്ചതിനുള്ള കരിമീൻ റെഡിയായിട്ടിരിക്കുകയാണ്. അതുപോലെ അതിന് നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി വാഴയിലൊന്ന് പൊതിയാം. അതെല്ലാം മസാല ആദ്യം ഇലയിലേക്ക് വെക്കുക. അതിനുശേഷം കരിമീൻ. നമ്മൾ അല്പം മസാല അതിന് മേളിൽ നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. കരിമീനെ ഫുള്ള് കവർ ചെയ്ത് മസാല വെച്ചതിന് ശേഷം ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണ, പൊള്ളിച്ചതിൻ്റെ ഏറ്റവും ഫേവറേറ്റ് പരിപാടി, ഒരു രണ്ട് മൂന്ന് കരിയേപ്പില വെക്കുക. നല്ല മുഴുത്ത തൂശനിൽ എങ്ങനെ വേണമെങ്കിലും മടക്കാം. നേരെ അങ്ങ് മടക്കുക.
അടുത്തത് നമുക്കൊന്ന് മസാല ഇട്ട് റെഡിയാക്കാം. നല്ല മുഴുത്ത കരിമീനാണ്, അത് നമുക്ക് ആവശ്യമുള്ള മസാലയിട്ട് പൊള്ളിക്കുകയാണ്. പരിശീലനമൊക്കെ കൊടുക്കുന്നുണ്ടോ? ഇവിടെ നമ്മുടെ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് ട്രെയിനിങ് ഇപ്പം നിൽക്കുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അവരത് എന്നെ കണ്ടും കേട്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രാക്ടിക്കൽ ട്രെയിനിങ് അതെ. അവർക്ക് ഏതൊക്കെ ഇതുണ്ട് ഈ ഐറ്റംസ്? അല്ലാതെ വേറെ ഐറ്റംസ് അല്ല, എല്ലാ രീതിയിലുള്ള ട്രെയിനിങ് ആണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇവിടുന്ന്. അപ്പം ഇത് പിള്ളേർ പുതിയതായിട്ട് വരുന്ന പിള്ളേരെല്ലാം അത് കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ മാംഗോ മെഡസിലേക്ക് നേരത്തെ വരുന്ന ആൾക്കാർക്ക് ഇത് ഓർഡർ ചെയ്ത് വരാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഓർഡർ ചെയ്ത് വരുന്നവർക്ക് കൃത്യമായിട്ട് നമ്മൾ ആ ഫുഡ് അറേഞ്ച് ചെയ്ത് വെക്കുന്നതായിരിക്കും. ഇത് ഇവിടെ വന്നതിന് ശേഷം ഫ്രഷ് മീൻ പിടിച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അവർ ഉദ്ദേശിക്കുന്ന മീൻ പറഞ്ഞ അത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. നമുക്കിനി ഒന്ന് മറിച്ച് വെക്കാം. നല്ല ഇല നന്നായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും നല്ല രീതിയിൽ ഇല നന്നായിട്ട് മൊരിഞ്ഞ് നല്ല റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മണവും കാര്യങ്ങളെല്ലാം നമ്മുടെ മീനിലേക്ക് പിടിച്ച് നല്ല റെഡിയാവും. ഏറ്റവും കൂടുതൽ ഇത് കരിമീൻ പൊള്ളിച്ചത് തന്നെയാണോ ആൾക്കാർ കഴിക്കുന്നത്? അതോ കപ്പയോ അങ്ങനെ എന്തെങ്കിലും ഇതിൻ്റെ കൂടെയുള്ള ഡിഷ് എന്താണ് പറയുക? പിന്നെ കരിമീൻ പൊള്ളിച്ചതും അപ്പമാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പവും കരിമീൻ പൊള്ളിച്ചതുമാണ് കൂടുതൽ നമുക്കിവിടെ പോകുന്നത്. ഇവിടെ എല്ലാ വിഭവങ്ങളും ഉണ്ട്. കപ്പ, പിന്നെ മീനിൻ്റെ പലതരം വിഭവങ്ങൾ, അതുപോലെ പിന്നെ ബിരിയാണി, ചൈനീസ് ഫുഡ്, നോർത്ത് ഇന്ത്യൻ ഫുഡ് എല്ലാം അവൈലബിളാണ്. കരിമീൻ പൊള്ളിച്ച് തയ്യാറായിരിക്കുകയാണ്. ഇത് നമുക്കൊരു വാഴയിലേക്ക് മാറ്റാം. സാറ് തുറന്ന് ടേസ്റ്റ് ചെയ്തൊരു കാര്യം പറയണം. അപ്പോൾ മാംഗോ മെഡോസിലെ ബിനീഷേട്ടൻ ഷെഫ് നമുക്ക് കരിമീൻ പൊള്ളിച്ച് തന്നിരിക്കുകയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കാണുമ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. എന്തായാലും ആളുകളുടെ മനസ്സിൽ നാവിൽ കൊതി ഊറും. ആ വാഴയിലയുടെയും മസാലയുടെയും ഒക്കെ കൂടി നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. നല്ല ചൂടുണ്ട്. മസാല കൂട്ടി കഴിച്ച് നോക്കാം അല്ലേ? അതെ. സൂപ്പർ ടേസ്റ്റാണ്. സൂപ്പറായിട്ടുണ്ട്. അടിപൊളി മസാലയുടെ ടേസ്റ്റ് ഉണ്ട്, വാഴയിലേൻ്റെ ഉണ്ട്, കരിമീൻ്റെ സൂപ്പർ ടേസ്റ്റ്. ഓക്കെ. മെഡോസിലേക്ക് കരിമീൻ തേടി വരുന്നത് വിനീഷേട്ടൻ്റെ പാചക രഹസ്യമാണ്.
എന്തായാലും കോട്ടയം ആയങ്കുടിയിലെ മാംഗോ മെഡോസിലെ ഈ കരിമീൻ പൊള്ളിച്ചത് എല്ലാവർക്കും ഇഷ്ടമാകും. കാരണം ധാരാളം ആളുകൾ ഈ കരിമീൻ തേടി തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ബിനീഷേട്ടൻ അത് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഇതുപോലുള്ള നല്ല വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതുപോലെ ബിനീഷേട്ടൻ്റെ മറ്റ് വിഭവങ്ങൾക്ക് നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാം, പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത കുറേ വിഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമെന്നാണ് നമ്മൾ, അത് സസ്പെൻസ് ആയിരിക്കട്ടെ. ഏതായാലും ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. And